ഇത്രയും ഭാവങ്ങളൊക്കെ വാരി വിതരേണ്ട ആവശ്യമുണ്ടോ? എന്നാ ഉണ്ടെന്നും കൂട്ടിക്കോ. എന്റെ പൊന്നു മക്കൾ, ഇത്ര ടേസ്റ്റ് ഉള്ള ഒരു മോമോസ് എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. അതിണ്ടാക്കാനായിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ചിക്കൻ വേവിക്കാൻ പോയപ്പോൾ മഞ്ഞപ്പൊടി എല്ലാം ഡ്രസ്സിൽ തെറിച്ചു വീണ് ഡ്രസ്സ് കൊളായി കിട്ടി. പക്ഷെ അത് മാറ്റാനുള്ള മനസ്സ് ഇവിടെ കാണിക്കുന്നില്ല. കാരണം ഇവിടെ ഫുഡല്ലേ നമുക്ക് ഇമ്പോർട്ടന്റ്. കഴിഞ്ഞ വർഷം നാട്ടിൽ വെച്ചിട്ട് ഞാൻ അതുപോലെ മോമോസ് ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അതൊക്കെ മേലെ ഇരിക്കണം എന്ന് എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എവിടെ പോലും കിട്ടില്ല. കാരണം ഞാൻ തന്നെ കുറെ കുത്തിയിരുന്ന് അന്വേഷിച്ച് അവിടുന്ന് ഇവിടുന്ന് മറ്റേടുന്ന് എല്ലാം കൂടി എടുത്ത റെസിപ്പി ഒരുമിച്ച് കൂട്ടി കലർത്തിയാണ് ഇന്നത്തെ സാധനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം, ഒരു കടയിൽ നിന്നിട്ടും ഇത്ര ടേസ്റ്റിയായിട്ട് മോമോസ് ഞാൻ കഴിച്ചിട്ടില്ല. നമുക്ക് മാവ് കുഴക്കുന്നതിൽ നിന്ന് തുടങ്ങാം. ഇവിടെ ഞാൻ മൈദ കുഴച്ചത് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കുറച്ച് എണ്ണയും കുറച്ച് ചൂട് പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ കുനുകുന കട്ട് ചെയ്ത സവാളയും ക്യാരറ്റ് വേറെ വെജീസ് ഉണ്ടെങ്കിൽ അത് എടുക്കാം. പൊടികളായിട്ട് ഉപ്പും ഗരം മസാലയും മാത്രം. ഇനി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച ചിക്കൻ ഇടിച്ച് കുറച്ച് ചമ്മന്തി ആക്കി എടുത്തത് കൂടെ കുറച്ച് മല്ലിയില പിന്നെ കുറച്ച് സോയാ സോസ്. ഇതിൽ ആരും ചേർക്കാത്തൊരു സാധനം ചേർത്തതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, ഇതിൽ 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അത് ടേസ്റ്റ് തന്നെ മാറ്റും. ഇനി മാവ് വരത്തി ചിക്കൻ അതിലേക്ക് ഫിൽ ചെയ്ത് ഇഷ്ടമുള്ള ഷേപ്പൊക്കെ ആക്കിയിട്ട് വേവിച്ചെടുത്ത മോമോസ് എണ്ണയിൽ ചെറുതായിട്ട് മാത്രം ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി കുനുകുന ചില്ലി ഫ്ലേക്സ് ഉപ്പ് സോയ സോസ് ടൊമാറ്റോ കെച്ചപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് പൊരിച്ച് മാറ്റി വെച്ച മോമോസ് ഇതിലൊന്ന് ഇളക്കി എടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സ്വർഗം തന്നെ മൊയിലാളി, സ്വർഗം തന്നെ.